അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബതിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി. പവിത്രമാക്കപ്പെട്ട 4 മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് റജബ് എന്നുള്ള നിലക്ക് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മാസം തന്നെയാണ് റജബ് മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ യുദ്ധം ഹറാമാക്കുകയും നിഷിദ്ധമാക്കുകയും അതേപോലെ തന്നെ നന്മകളെ ഏറെ മഹത്വപ്പെടുത്തുകയും തിന്മകളെ അതിഗൗരവമായി പഠിപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു മാസമാണ് റജബ് മാസം. എന്നാൽ അതൊക്കെ ഒഴിച്ച് പ്രത്യേകമായ മറ്റു ശ്രേഷ്ഠതകളോ ആചാരങ്ങളോ ഈ മാസങ്ങളിൽ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ റജബ് മാസത്തിൽ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ പ്രത്യേകമായി ആചാരങ്ങളും നമസ്കാരങ്ങളും നോമ്പും ഉംറയുമെല്ലാം പഠിപ്പിക്കാത്ത, എന്നാൽ റജബ് മാസത്തിൽ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ പഠിപ്പിക്കാത്ത പ്രത്യേകമായ ആചാരങ്ങളും നമസ്കാരങ്ങളും നോമ്പും ഉംറയുമെല്ലാം ചില ആളുകൾ നിർവഹിച്ചു പോരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ചില ആളുകൾ പ്രത്യേകമായ പ്രാർത്ഥനകൾ, ചില ദിക്റുകളൊക്കെ ചെല്ലുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഹദീത്ത് നമുക്ക് കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖല റജബ് ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ ഹദീത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ഹദീത്ത്. അല്ലാഹുവേ, റജബിലും അതേപോലെ തന്നെ ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ, വബല്ലിഗ്നാ റമളാൻ, റമളാനിലേക്ക് ഞങ്ങൾ എത്തിക്കണേ എന്ന് പറയുന്ന ഈ ഹദീത്ത് ഇസ്നാദുഹു ദഈഫ്. ഈ ഹദീത്തിന്റെ സനദ് ദഈഫാണ്, ദുർബലമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലുള്ള സിയാദ് അൻ-നുമൈരി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ദുർബലനാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഇത് ഉദ്ധരിച്ചിട്ടുള്ള മറ്റൊരാള് സായിദ് ബിനു അബി റുഖാദ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെക്കാൾ ഏറ്റവും ദുർബലമാണ് എന്നാണ് മുഹദ്ദിഥീങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ മഗ്രിബിന്റെയും ഇശായിന്റെയും ഇടയിൽ ഒരു 12 റക്അത്ത് റഗായിബ് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ നമസ്കരിക്കുന്നുണ്ട്. അതിനും യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ആദ്യമായി റജബ് മാസം അറിയിക്കുന്നവന് നരകം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു കെട്ടിച്ചമക്കപ്പെട്ട മൗദു ആയ ഒരു വാർത്ത, അത് ഹദീത്തല്ല, അത് ഇന്റർനെറ്റിലൂടെ ആരോ പടച്ചുവിട്ട ഒരു സംഗതിയാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ റജബ് 27-ന് ചില ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. അതിനും യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഇല്ലാത്ത ഈ മാസത്തിന്റെ പേരിൽ പറഞ്ഞു പ്രചരിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ലം യരിദ് ഫി ഫദ്ലി ശഹരി റജബിൻ വലാ ഫി സിയാമിഹി വലാ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യനിൻ വലാ ഫി ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സ്വഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ. അദ്ദേഹം പറയുകയാണ്, റജബിന്റെ ശ്രേഷ്ഠതയായിക്കൊണ്ട് പ്രത്യേകമായിക്കൊണ്ട് ഒരു നോമ്പോ അതല്ലെങ്കിൽ പ്രത്യേക ദിവസം തെരഞ്ഞെടുത്തുകൊണ്ടുള്ള നോമ്പോ അതല്ലെങ്കിൽ പ്രത്യേകമായ രാത്രിയിലുള്ള നമസ്കാരമോ അങ്ങനെയുള്ള ഒരു ഹദീത്തും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എന്താണോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുക. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത് അത് നമ്മൾ തള്ളുകയും ചെയ്യുക എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
دعاة للهدى دنيا ودينا على منهاج خير المرسلين وبالحسنى نشق سبيل رشد إلى جنات رب العالمين.